ചില്ലി കഴിച്ചിട്ടുണ്ടോ? കഴിക്കാൻ തോന്നുന്നുണ്ടോ? എന്നാൽ നമുക്കൊരു കുഴിമന്തി ഉണ്ടാക്കിയാലോ. വെൽക്കം ടു മൈ ചാനൽ ജം ഫൈൻസ് ബൈ ജെമിനി. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോണ ഒരു കിടിലൻ കുഴിമന്തി, അതായത് വീട്ടിൽ എങ്ങനെ അടിപൊളി കുഴിമന്തി ഉണ്ടാക്കാന്നാണ്. അപ്പൊ ഞാനല്ല ഉണ്ടാക്കുന്ന, ഷബ്നയാണ്. അപ്പൊ നമുക്ക് ഷബ്നയുടെ റെസിപ്പിയും ഷബ്നയുടെ ഉമ്മയും കൂടി ചേർന്നാണ് നമുക്ക് ആ റെസിപ്പി പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്കൊന്ന് കാണാം അല്ലേ. ശബ്ദിയാണ് നമുക്ക് ഇന്ന് കുഴിയില്ലാതെ കുഴിമന്തി എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് കാണിക്കാൻ പോണത് അല്ലേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുഴിമന്തി ഉണ്ടാക്കാറുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പൊ മമ്മിയുടെ അടുത്ത് വന്നിട്ട് ആദ്യമായിട്ടാണ് കുഴിമന്തി ഉണ്ടാക്കുന്നത്. മമ്മി ഭയങ്കര കുക്കിംഗ് എക്സ്പേർട്ടാണ്, എന്നെക്കാളൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ്. പുള്ളിക്കാരി പല പാചകങ്ങളൊക്കെ ചെയ്യും. അപ്പൊ മമ്മിയുടെ അടുത്ത് വന്നിട്ട് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ്. അപ്പൊ നമ്മൾ കാര്യം ചെയ്യാൻ മമ്മി കാണണ്ടേ. അപ്പൊ മമ്മി ആദ്യം നമുക്ക് മമ്മി നാടകയാണ് കുക്കിംഗില് സൂപ്പർ ആയിരിക്കും മമ്മി. ഇതാണ് മമ്മി ശബ്ദയുടെ മമ്മി. ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ കുറെ പലഹാരം കണ്ടിട്ട് ഉമ്മയുടെ ഒക്കെ കഴിച്ചോളെന്ന് പറഞ്ഞു. മമ്മി നല്ല അടിപൊളി കുക്കിംഗ് എന്താ പറയുക എക്സ്പേർട്ട് ആണെന്നാണ് ശബ്ദ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോ ഇവരൊക്കെ നല്ല പുതിയ ഇതൊക്കെ ഉണ്ടാക്കണ കുഴിമന്തിയൊക്കെ ഇപ്പൊ പുതിയതാണല്ലോ. പണ്ട് ബിരിയാണിയും അതും ഇതൊക്കെ ഇല്ലാതെ ഞങ്ങളുടെ പറ്റിട്ടുണ്ടാക്കുന്നത്. പക്ഷെ വേറെ കാര്യം, പഴയ രുചി അത്ര ഒന്നിനും എത്താൻ പറ്റില്ല. ഹസ്ബൻഡിനൊക്കെ മമ്മിയുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിട്ടാണ് ഇവിടെ വന്ന് നിക്കണത്. അത്രയ്ക്ക് ഇഷ്ടമാണ് മമ്മിയുടെ ഫുഡ്. അതെ, ഒരു കൊച്ചുമോളുണ്ടാവണം, നല്ല കേക്ക് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യും. ഇത് എന്റെ മോളുടെ കൂടെ ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ മോളുടെ ക്ലോസ് ഫ്രണ്ടാണ് അലീന. രാജഗിരിയിൽ ഒന്നിച്ചാ പഠിക്കുന്നത്. അലീന, മമ്മിയുടെ കുക്കിംഗ് ആണോ അതോ മമ്മിയുടെ കുക്കിംഗ് ആണോ ഏറ്റവും ഇഷ്ടം? ഫുഡ് അപ്പൊ നമ്മളിന്ന് തകർത്ത് വിട്ടോ. അപ്പൊ നമുക്ക് കുഴിമന്തി തുടങ്ങാം. അപ്പൊ നമ്മള് ഫ്ലാറ്റിലെ കിച്ചൺ കണ്ടിട്ട് മടുത്തിരിക്കുകയായിരുന്നല്ലേ. കണ്ടോ, ഈ വീടിന്റെ പ്രത്യേകത എന്താ പറയുക, 21 വർഷമായിട്ട് വെച്ചൊരു വീടാണ്. ഇപ്പോഴാണ് ഇവിടുത്തെ മമ്മി നല്ല അടിപൊളിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നത് അല്ലേ മമ്മി. സൂപ്പർ ആയിട്ടുണ്ട്. പുതിയ പുതിയ മോഡലുള്ള പുതിയ കിച്ചൺ ഒക്കെ ആണല്ലോ. അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ വേറെ കാര്യം, 21 വർഷം മുന്നേ എന്റെ അടുത്ത് പറഞ്ഞു ഹിന്ദി സിനിമയിലൊക്കെ കണ്ടിട്ടാണ് വീട് വെച്ചെങ്കിലും അല്ല. അത് ശരിക്കും പറഞ്ഞാൽ അത്രയും വർഷം മുന്നേ അങ്ങനെയൊക്കെ ഹിന്ദി സിനിമയൊക്കെ കണ്ട് ചിന്തിക്കാൻ പറ്റിയല്ലോ അല്ലേ. അപ്പൊ ന്യൂജൻ ആണ്, ആക്ച്വലി ഭയങ്കര ന്യൂജൻ ആണ്. ഭയങ്കര ന്യൂജൻ ആണ് പറഞ്ഞു. കുഴിമന്തി തുടങ്ങാം വെക്കണം. അപ്പൊ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് പറഞ്ഞാല് ഇത് ചിക്കൻ ആണ്. ചിക്കൻ 1 കിലോ. 1 കിലോ ചിക്കൻ വലിയ പീസ് ആണ്, ബിരിയാണിയുടെ പീസ് അല്ലേ. ബിരിയാണിയുടെ കുറച്ചുകൂടി വലുതായ അത്രയും നല്ലതാണ്, കാരണം കുഴിമന്തിക്ക് വലിയ പീസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും വേറെ എന്തൊക്കെയാ വേണ്ടത്? എന്തൊക്കെയാണ് നോക്കാം. പിന്നെ നമുക്ക് ഉപ്പ് വേണം, പിന്നെ കാശ്മീരി ചില്ലി, പിന്നെ ഗ്രാമ്പു, പട്ട, കുരുമുളക്, ഏലക്ക, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുത്തത്. പിന്നെ ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഗ്രാമ്പും നമ്മുടെ ഗരം മസാല പോലെ അല്ലേ. ഗരം മസാല എല്ലാം വേണ്ട നമുക്ക്. മെയിൻ ആയിട്ട് ഈ ഏലക്കയുടെ ഒരു ചോറയും പിന്നെ ഈ കറുവാപ്പട്ടയും അതാണ് കുഴിമന്തിക്ക് കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അപ്പൊ അതാണ് മെയിൻ ആയിട്ട് വേണ്ടത്. ബാക്കി അങ്ങനെ വേറെ മസാലകളൊന്നും വേണ്ട. അപ്പൊ നമ്മളിത് കുറെ സമയം മാരിനേറ്റ് ചെയ്ത് വെക്കും. അതാ, അതാണ് മെയിൻ ആയിട്ട് അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ മാരിനേഷൻ ആണ് ഇതിലെ മെയിൻ പ്രോസസ്. എന്നാലാണ് ആ ചിക്കനിലേക്ക് അതിന്റെ മസാലകളൊക്കെ പിടിച്ചാൽ ചോറിലോട്ട് നമ്മുടെ ചിക്കൻ എല്ലാം നമ്മൾ ഇതേപോലെ എടുത്ത് ഇങ്ങനെ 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 ഹോൾസ് ഇട്ട് കൊടുക്കണം ആദ്യം തന്നെ. ഓക്കെ, അതായത് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ ഈ ഹോൾസിലേക്ക് ഉപ്പും എല്ലാ മസാലകളും ഇങ്ങനെ കേറിക്കോളും. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ചിക്കൻ എടുത്ത് ചിക്കനിൽ നന്നായിട്ട് ഫോർക്ക് ഇട്ട് കുത്തി കൊടുക്കാം. അപ്പൊ ചിക്കൻ നമ്മൾ ഫോർക്ക് വെച്ച് കുത്തി ഇനി മസാല ഇടണം അല്ലേ. ഓക്കെ, എന്തൊക്കെയാ ആദ്യം നമുക്ക് ഉപ്പ് ഇടാം. ഉപ്പ് ആവശ്യത്തിന് 1 കിലോ ചിക്കൻ എടുത്തത് കുറച്ചിട്ടാ മതി, കാരണം നമ്മൾ മാഗി ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ അതില് നല്ല ഉപ്പ് ഉണ്ടാവും. മാഗി ക്യൂബ്സ് ആണ് ഇതിന്റെ മെയിൻ ആയിട്ട്, ഇതിലെ മസാലയുടെ അതാണ് വേണ്ടത് മെയിൻ ആയിട്ട്. പിന്നെ നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഇടാം. അത് ശരിക്കും കളറാണ് മിക്കവരും ഇടുന്നത്. നമ്മളിപ്പൊ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കളർ നമുക്ക് വേണ്ട, അതുകൊണ്ട് നമ്മൾ ഇത്തിരി കാശ്മീരി ഇടുക. പിന്നെ ഈ കറുവാപ്പട്ട കുറച്ച് ഇങ്ങനെ ഇടുക. അത് വെറുതെ ജസ്റ്റ് ഇട്ടാ മതി. നമ്മളത് കുറച്ച് ഇങ്ങനെ ഒന്ന് ചതച്ച് വെച്ചതുണ്ട്. ചതച്ച് വെച്ചത് ഇങ്ങനെ ജസ്റ്റ് പട്ടയും ഏലക്കയും കൂടി ഗ്രാമ്പും ഉണ്ട് അല്ലേ. ഇത് മൂന്നും കൂടി ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചത്. അപ്പൊ ആ ഫ്ലേവർ ഒന്നും കൂടി അത് ഇതാവുമ്പോ ഇങ്ങനെ ഫുള്ളായിട്ട് എടുക്കുമ്പോ ഫ്ലേവർ ആയിട്ട്. അപ്പൊ നമ്മളതങ്ങോട് അതിലേക്ക് കുറച്ചിട്ടോ, കുറച്ചധികം ഇട്ടോ ആ ഏലക്കയുടെ ഒരു സ്മെല്ലും എല്ലാം കിട്ടിക്കോട്ടെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് കുറച്ചിട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം, അത് ഓപ്ഷനിലാണ് വേണമെങ്കിൽ നമുക്ക് അതിന്റെ നമുക്ക് കാണാം ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ.
ഓക്കേ ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്യാനായിരുന്നു മുമ്പ് ഇതിലൊക്കെ മാഗി ക്യൂബ്സ് ഇടണം ഓ മാഗി ക്യൂബ്സ് ഇടണം ട്ടോ ആ മാഗി ക്യൂബ്സ് നമുക്ക് എല്ലാ കടകളിലും എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും ആ അത് വാങ്ങിട്ട് ഇതിലോട്ട് അതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് മാഗി ഇടണം സാധാരണ ക്യൂബ് ആയിട്ടാണ് കിട്ടുക ഇതിപ്പോ പൗഡർ ആയിട്ടാണ് വന്നത് പൗഡറും കിട്ടും ക്യൂബും കിട്ടും അപ്പൊ ഏതായാലും കുഴപ്പമില്ല അല്ലേ അതിപ്പോ ഈ ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് ഷോപ്പിൽ അങ്ങനെ അധികം വരണില്ല അവര് അങ്ങനെ രണ്ട് ചെറിയ ചെറുതാണ് നോർമലി കാണുന്ന ക്യൂബ് അല്ല ചെറിയൊരു രണ്ട് പാക്കറ്റ് ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം നല്ലോണം മാരിനേറ്റ് ചെയ്ത് മസാല എല്ലാത്തിലും നന്നായിട്ട് ഫോർക്ക് വെച്ച് കുത്തിയത് കാരണം നന്നായിട്ട് ഉള്ളി കയറും അല്ലേ എന്നിട്ടാണ് ഓയിൽ ഒഴിക്കുന്നത് ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അല്ലേ ഒലിവ് ഓയിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒലിവ് ഓയിലിന്റെ ടേസ്റ്റ് അങ്ങനെ കുട്ടികൾക്ക് അങ്ങനെ അധികം അത്ര ഇഷ്ടമാവില്ല കുത്തുണ്ടാവും അതിന് അപ്പൊ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് ഒലിവ് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോ ഒലിവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ മതിയല്ല ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണത് ഇപ്പൊ ഇവിടെ ഒലിവ് ഓയിൽ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്നത് ആദ്യം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം കുറച്ചധികം വേണം കാരണം നമ്മൾ ഈ ഓയിലിൽ കിടന്നാണ് ചിക്കൻ നല്ലോണം ഒന്ന് ഫ്രീ ആവണം അല്ല അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആദ്യം നിറയെ ഇത്രയും നിറയെ ഒരു സൺഫ്ലവർ ഓയിൽ ഉണ്ടായിരുന്നു ഇതിന്റെ ഹാഫ് കപ്പ് തന്നെ ഓയിൽ ഒഴിച്ചു ഓക്കെ പിന്നെ കുറച്ച് ഒലിവ് ഓയിൽ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിട്ട് ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂണോ മതിയാവും അല്ലേ ഓക്കെ എന്നിട്ട് അതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം ഓക്കെ ഓയിൽ കുറച്ചധികം വേണം അപ്പൊ ഓയിലിൽ കിടന്നാണ് ഇതൊന്ന് ഫ്രൈ ആവണ പോലെ ആയാലാണ് ആ കളർ ഉണ്ടാവുള്ളൂ ശരിക്കും ഇതിലും കളറാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോ അവര് നല്ലോണം റെഡ് കളർ നമ്മൾ ഹോം മെയ്ഡ് മന്തിയാണല്ലോ അപ്പൊ നമ്മൾ ആ രീതിയിലാണ് ചെയ്യുന്നത് കാശ്മീരി ഇപ്പൊ നമ്മളുടെ കളർ ആണെങ്കിൽ കുറച്ചും കൂടി കാശ്മീരി ആഡ് ചെയ്താൽ മതി ഇത് മാരിനേറ്റ് ചെയ്ത് ഒരു 1 അവർ ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ പറ്റണം അപ്പൊ എന്നാലാണ് ഇതിലേക്ക് മസാലയൊക്കെ കൂടി നല്ലോണം ഒബ്സർവ് ചെയ്ത് ശരിയുള്ളൂ 1 അവർ ശരിക്കും ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട് കുറച്ചുകൂടി തണുപ്പൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കുറച്ചും കൂടി നല്ല മസാല പെട്ടെന്ന് പിരിക്കും അപ്പൊ ഒരു കാര്യം ചെയ്യാം ഇനി 1 അവർ ഇരിക്കട്ടെ നമുക്ക് ആ സമയം റൈസിലെ പരിപാടി നോക്കാം അല്ലെ അപ്പൊ മമ്മിയുടെ നേരത്തെ റൈസ് ഒക്കെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ മമ്മി അതായത് ബസുമതി റൈസ് ആണ് അത് വെള്ളം അടുപ്പത്ത് വെച്ച് തിളക്കുമ്പോഴത്തേക്കും അരി അങ്ങോട്ടിട്ട് ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് കുറ്റ് വെച്ചിട്ടില്ല മമ്മി പറഞ്ഞത് ഈ റൈസ് ഒക്കെ കുക്ക് ചെയ്തപ്പോ കാണിക്കാനുണ്ടോന്നാണ് നമുക്ക് രണ്ടുമൂന്ന് ഏലക്കെ ഒക്കെ ഇട്ട വെള്ളം കപ്പിക്കാൻ വെക്കുമ്പോ അതിനകത്ത് പട്ടയും രണ്ടു മൂന്ന് ഏലക്കെ കൂടി നമ്മള് സാധാരണ ഗീ റൈസിനകത്ത് ചെയ്യുന്ന പോലെ തന്നെ പക്ഷെ ഒരു പ്രത്യേകം പറഞ്ഞാൽ മുക്കാൽ വേവാകുമ്പോ ഊറ്റി എടുക്കണം അപ്പൊ റൈസ് ഇവിടെ റെഡിയാണ് അപ്പൊ ഒരു കാര്യം ചെയ്യാം മമ്മി ഇവിടെ കൊറേ ചെടികളുണ്ട് കുറ്റം നിറയെ എനിക്ക് ഒന്ന് രണ്ട് ചെടി തരുമോ അപ്പൊ നമ്മളൊരു കാര്യം ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ ഇതൊരു അരമണിക്കൂർ സമയം അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയം ഉണ്ടല്ലോ നമ്മൾ കുറച്ചുകൂടി ചെടിയൊക്കെ നോക്കാം ഭംഗിയുള്ള പൂക്കളും നിറയെ മരങ്ങളൊക്കെ ഉണ്ട് പക്ഷെ നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുക അതുകൊണ്ടാണ് ഒരുപാട് കാണിക്കാൻ പറ്റുന്നത് എന്നാലും ഇതൊക്കെ കാണാം അപ്പൊ നമുക്കിനി ചിക്കൻ കുക്ക് ചെയ്യാൻ പോവാണ് പാൻ എടുക്കുക ഓക്കെ അപ്പൊ ഇനി ചിക്കന് വേറെ ഓയിൽ ഒന്നും ഒഴിക്കണ്ട ഓൾറെഡി ഓയിൽ ഉള്ളത് കാരണം വേറെ ഒന്നും പാൻ ഒഴിക്കണ്ട അല്ലെ നമ്മുടെ ഇത് ഇതേപടി തന്നെ പാത്രത്തിലേക്ക് ഒഴിച്ച് ഓക്കെ ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഫ്രൈ ചെയ്യേണ്ട ഒരു ഡീപ് ഫ്രൈ ആയിട്ടിട്ടാ മതി ഓക്കെ കാരണം ഇതിൽ ഓയിൽ അധികം ഉണ്ട് അപ്പൊ ആ ഓയിലിൽ നിന്ന് ചിക്കൻ അങ്ങോട്ട് ഇതായി വെള്ളം ഒഴിക്കണ്ട ഫ്രൈ ചെയ്തെടുക്കാം ചിക്കൻ ഇങ്ങനെ ഒന്നും വെള്ളം ഒന്നും വരരുത് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടിരിക്കാം അങ്ങനെയുണ്ട് കാരണം നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോ അല്ലെങ്കിൽ മേളിൽ കിടന്നാൽ ഇത് വേവ് ഇല്ലതാണ് പിന്നെ അത് ഇതിന്റെ ഗുണം അധികം നെയ്യൊന്നും ആവുള്ളൂ അപ്പൊ വലിയ ക്ഷീണം ഒന്നും വരില്ല കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ചിക്കൻ എടുക്കുമ്പോൾ കുറച്ച് നല്ല വിസ്താരം അതായത് വട്ടം കൂടിയ പാൻ എടുത്തിട്ട് മേർക്ക് മേളിൽ നിൽക്കാതെ ഫ്രൈ ചെയ്യാൻ നിൽക്കുക അല്ലേ ഓക്കെ അതിൽ നമ്മളിത് കുറച്ച് ഒന്നൊരു മീഡിയം ഫ്ലെയിമില് ഇത് മൂടി വെച്ച് വേവിക്കാം വേവിച്ചെടുക്കാം ഓക്കെ അപ്പൊ മൂടിയതല്ല അപ്പൊ ഇതിന് അടച്ച് വെച്ച് വേവിക്കണം അല്ലേ എത്ര സമയം വെക്കണം ഒരു 15 മിനിറ്റ് ഇപ്പൊ നമ്മള് സാധാ ചിക്കൻ വേവണ ടൈം സമയം മതി എന്നിട്ട് തിരിച്ച് ഓക്കെ അപ്പൊ അത് 10 മിനിറ്റ് ഇങ്ങനെ വെന്ത് വരണ്ട്
ഇപ്പോ ഏകദേശം ഒരു 15 മിനിറ്റ് ആയി നമുക്ക് ഇതിനെ ഒന്ന് ഇപ്പോഴേക്ക് മറിച്ച് കൊടുക്കാം എല്ലാ പീസും നമ്മൾ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം ഒരു സൈഡ് ഏകദേശം വേവായിട്ടുണ്ട് ഞാൻ അപ്പുറത്ത് സൈഡ് കൂടി ഒന്ന് ചിക്കൻ ഇപ്പോൾ മറിച്ചിട്ടിട്ടുണ്ട് അത് ഏകദേശം ഒന്ന് റെഡി ആവട്ടെ അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് കുരുമുളക് അല്ലേ കുരുമുളകാണ് പൊടിയല്ല കുരുമല്ലി കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും കുരുമുളക് ഇങ്ങനെ കടിക്കും അല്ലേ ഈ കുരുമുളക് ശരിക്കും ഇവിടെ ഉണ്ടായതാണ് മമ്മി ഇത് ശരിയാക്കി വെച്ചേക്കാം ടേസ്റ്റ് കൂടും അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ അല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി കുഴിമതി കഴിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുരുമുളക് ഇങ്ങനെ കടിക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ് റൈസ് അല്ലേ അപ്പൊ വേവിച്ച് വെച്ചാൽ 1 കിലോ റൈസാണ് ശരിക്കും പറയട്ടെ ഈ ഒരു ചിക്കൻ ഇങ്ങനെ വെന്ത് വന്നപ്പോഴേ നല്ല കുഴിമന്തിയുടെ വാസന വന്നു കേട്ടോ കിട്ടില്ല സ്മെല്ല് കുഴിയൊന്നുമില്ല പക്ഷെ ഞങ്ങൾ കുഴിമന്തി ഉണ്ടാക്കും അപ്പൊ നമുക്ക് ഹോട്ടലിൽ പോകാൻ വയ്യ കുഴിമന്തി അങ്ങനെ കഴിക്കാനും വയ്യ അതുകൊണ്ട് നമ്മള് ഹോം മെയ്ഡ് കുഴിമന്തി അപ്പൊ നമ്മുടെ 2 ടേബിൾ സ്പൂൺ പാലെടുത്ത് വെച്ചിട്ടുണ്ട് എന്തിനാണ് അതിലേക്ക് നമുക്ക് ഈ മഞ്ഞപ്പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിന്റെ മുകളിലൊന്ന് ഒഴിച്ചിടണം അപ്പൊ മഞ്ഞപ്പൊടി ഇട്ടോ ശരിക്കും കളറാണ് ആൾക്കാർ യൂസ് ചെയ്യണത് കളർ നമ്മളെല്ലാം നല്ല എന്താ പറയാ ഹോം മെയ്ഡ് ആണ് മഞ്ഞപ്പൊടി ഹോം മെയ്ഡ് ആണ് ഹോം മെയ്ഡ് ആണ് എല്ലാം ഹോം മെയ്ഡ് ആണ് മമ്മി സ്പെഷ്യൽ അപ്പൊ ഞാൻ ഇങ്ങനെ മായമില്ല മന്ത്രമില്ല മമ്മിയുടെ എല്ലാം ഹോം മെയ്ഡ് ആയിട്ടുള്ള മഞ്ഞപ്പൊടിയും എല്ലാം അങ്ങോട്ടും മിക്സ് ചെയ്യാം അല്ലേ ഇത്ര ഇന്ന് നമുക്ക് അത് കഴിഞ്ഞ് മുളക് ജസ്റ്റ് നമ്മളിങ്ങനെ കുഴിമന്തിയിലൊക്കെ മുളക് വാട്ടൊന്നും വേണ്ട വേണ്ട അത് നമ്മളിപ്പോ 45 മിനിറ്റ് അരി ഇങ്ങനെ റെസ്റ്റ് ചെയ്തിട്ടേക്കും അത് വെന്തോളും അപ്പൊ ഇനി ഒരു 45 മിനിറ്റ് നമുക്ക് ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ 45 മിനിറ്റ് കഴിഞ്ഞു നമുക്ക് അതിന്റെ മുകളിലേക്ക് മമ്മി ഇതാ പുകയായിട്ട് വരുന്നുണ്ട് കല്ലിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഇങ്ങനെ അപ്പൊ കുറച്ച് കനലില് കുറച്ച് ഓയിൽ ഒഴിക്കുക എന്നിട്ട് ആ പുക മമ്മി കൈ നോക്കണേ ചൂട് ചൂട് ആ പുകയിലൊന്ന് ഇതാണ് കുഴിമന്തി വീട്ടിലെ കുഴിമന്തി ഇപ്പൊ മനസ്സിലായി അപ്പൊ ആ ചോ വരുമ്പോ കുഴിമന്തിയാണ് അപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് 5 മിനിറ്റ് ആ പുകയൊക്കെ ഒന്ന് റൈസിൽ നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ അല്ല ബിരിയാണി സാധാരണ ഞങ്ങൾ കോഴിക്കോട് ബിരിയാണി പോലെ തന്നെയാണോ ഉണ്ടാക്കുന്നത് ഹോട്ടലിൽ പോയി കഴിക്കുമ്പോ എത്ര മമ്മി ഉണ്ടാക്കി എത്ര ഹോട്ടലിൽ പോയി അല്ലേ എനിക്ക് ചാല ചീരകശാല ആ കൈമ റൈസ് ഇഷ്ടം അതാ നല്ലതും മറ്റത് വലിയ ഇങ്ങനെ സേമിയ പായസത്തിന്റെ ഒക്കെ ഇതുപോലെ ഇരിക്കൂലേ അതല്ലെന്ന് മറ്റേ പുലാവ് പുലാവിന്റെ ഫ്രൈഡ് റൈസ് പോലെയൊക്കെ ഇരിക്കും ബിരിയാണി അതുമല്ല കൈമ റൈസ് നമ്മൾ ഒട്ടിക്കുമ്പോ ഒരു വല്ലാത്ത സ്മെല്ലാണ് അല്ലെ അതിന് ജീരകശല നല്ല നെയ്യുടെ മണ്ണോണ്ട് അങ്ങ് തിളക്കണേന് ഇവിടെത്തന്നെ യാത്ര പോരാ ഇതിലൊക്കെ കിട്ടും അങ്ങനെ നല്ല ഇതിലും ഒരു നല്ല റൈസ് കിട്ടും ഞാൻ അവിടെ തന്നെയാ വാങ്ങിക്കാറുള്ളത് അത് യാതൊരു മോന്റെ അടുത്തായപ്പോണ്ടല്ല ജീരകശാലയൊക്കെ തന്നെ നല്ലത് അവിടത്തെ അരി ഉണ്ടോന്ന് ഇങ്ങനെ തിളച്ചു വരുമ്പോ തന്നെ നല്ല സ്മെല്ലാണ് ബിരിയാണിയുടെ സ്മെല്ല് അപ്പൊ തന്നെ അവിടെ മുഴുവൻ അപ്പൊ തന്നെ നമുക്ക് കൊതിയാകും നല്ല കരിമീനൊക്കെ നല്ല കരിമീൻ പൊളിച്ചതൊക്കെ ഉണ്ടാക്കുന്നു ഹസ്ബൻഡിനെ ഏറ്റവും ഇഷ്ടമാണ് അച്ഛനെ ഒരു കാര്യം ചെയ്യാം ശബ്ദന ഇനിയിപ്പോ അടുത്ത വീട്ടിലേക്ക് ശബ്ദ വേണ്ട ഇനി മമ്മിയാണ് വന്നു കഴിഞ്ഞാൽ എന്നാ പൊട്ടിയായിരിക്കും അല്ല എനിക്ക് മമ്മിനെ അവിടെ ഇഷ്ടമായി അപ്പൊ മമ്മി ഞാൻ ഇങ്ങോട്ട് എടുത്തു നല്ല നമ്മുടെ അടിപൊളി കുഴിമന്തി ഹോം മെയ്ഡ് കുഴിമന്തി കുഴിയില്ലാതെ കുഴിമന്തി റെഡി നല്ല ആവി ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് പാത്രത്തിലേക്ക് മാറ്റാം ഓക്കെ ആ മഞ്ഞളൊക്കെ നല്ലോണം ഒന്ന് പിടിച്ചിട്ട് അല്ലേ ചിക്കൻ്റെ മസാല മിക്സ് ചെയ്യുമോ ചോറിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം അത് താഴ്ത്ത് നമ്മളിങ്ങനെ മുകളിലോട്ട് ഒരു പാത്രത്തിലേക്ക് മതി ഇപ്പൊ ഇങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോൾ അത് പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട് അതൊരു പാത്രത്തിലേക്ക് ഇടാം അല്ലേ ആഹാ നല്ല മന്തിയുടെ മണം വന്നിട്ടുണ്ടല്ലോ അങ്ങനെ നമുക്ക് ഹോട്ടലിലെ ആവശ്യമില്ല ഒന്നിൻ്റെ ആവശ്യമില്ല നമുക്ക് വീട്ടിൽ തന്നെ മന്തി ഉണ്ടാക്കാം അപ്പൊ ദാ കണ്ടില്ല കുഴിമന്തി ഹോം മെയ്ഡ് കുഴിമന്തി എന്നെ സത്യം പറഞ്ഞ എന്റെ കയ്യിൽ തന്നിട്ട് എനിക്ക് കൊതി വന്നിട്ട് പാടില്ല കേട്ടോ കാര്യം നല്ല മണമൊക്കെ വരുന്നുണ്ട് ഇനി ബാക്കി നമ്മള് കഴിച്ചിട്ടാണ് ഇനിയും ഞങ്ങൾ എല്ലാവരും കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ് ഷമ്മയുടെ പപ്പ ഉണ്ട് അവിടെ അപ്പൊ പപ്പ ആദ്യം
ശബന കഴിക്കുന്ന മന്തി ആദ്യമായിട്ട് അല്ല ശബന കഴിക്കുന്നത് ശബന ഉണ്ടാക്കുന്നൊക്കെ ഒന്നെങ്കിലോ അപ്പൊ നോക്കാല്ലേ എങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ ഞാനൊരു അഭിപ്രായം പറയണ്ടല്ലോ മമ്മിയുടെ കാര്യം ശ്രദ്ധിക്കുന്നു. ആ കുരുമുളക് കടിക്കുമ്പോൾ സുഖം ഉണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ മമ്മി ഒട്ടും മോശമല്ല മുളക് കുഴിമന്തിയാണ്, കുഴി ഒന്നും വേണ്ട, നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ. അപ്പൊ ഞാനിത് അടിപൊളി കുഴിമന്തി കഴിച്ചിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള അടിപൊളി കുഴിമന്തിയായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഉഗ്രനായിരുന്നു അല്ലേ മമ്മി, ഇഷ്ടായില്ലേ? ഇഷ്ടമായി. അപ്പൊ പറഞ്ഞോ എല്ലാവരും എല്ലാവരും വീട്ടില് ട്രൈ ചെയ്യണം, വളരെ സിമ്പിൾ ആണ്, പെട്ടെന്ന് ഉണ്ടായി കഴിയും. ബിരിയാണി പോലെ സവാള അരി തക്കാളി പെട്ടെന്ന് സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് കഴിയും. അത് വേറെ കാര്യം പറയാൻ വെച്ചാൽ ബിരിയാണി ഉണ്ടാക്കുമ്പോ ഉണ്ടാക്കുന്നത് ക്ഷീണിക്കും, പക്ഷെ അതിലേക്ക് ഒരു കുഴപ്പമില്ല, അധികം പണിയൊന്നും എടുക്കാതെയാണ് അല്ലേ, വേഗം കഴിഞ്ഞു. അപ്പൊ എല്ലാരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാം. അപ്പൊ എല്ലാരും സന്തോഷമായിട്ട് ഇരിക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. അപ്പൊ എന്തൊക്കെ ചെയ്യാം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി വീണ്ടും കാണാം. ടാറ്റാ ബൈ ബൈ.